നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. സ്പാർക്ക് മീഡിയ അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന 101 കവിതകളടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാലാന്തരം. ദുഃഖങ്ങളും സുഖങ്ങളും ചേർന്നതാണല്ലോ ജീവിതം. സുഖദുഃഖ സമ്മിശ്രമാവണം ജീവിതം എന്നാണ് പ്രമാണം. ചിലർക്ക് കൂടുതൽ ദുഃഖങ്ങൾ, ചിലർക്ക് കൂടുതൽ സുഖങ്ങൾ, ചിലർക്ക് സുഖവും അറിയില്ല ദുഃഖവും അറിയില്ല എന്നൊരവസ്ഥ. ഈ കവിതയ്ക്ക് ആധാരമായത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മെഡിക്കൽ കോളേജിലെ ഒരു വാർഡിൽ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ അന്വേഷിച്ച് പോവുകയുണ്ടായി. അപ്പോൾ അവിടുത്തെ സുഗന്ധവും ദുർഗന്ധവും അവിടുത്തെ ആളുകളുടെ മാനസിക പ്രയാസങ്ങളും മനോവ്യാപാരങ്ങളും ജീവിക്കാനുള്ള ത്വരയും ജീവിതം എന്താണ് എങ്ങനെയാണ് എന്ന് ചിന്തിക്കുകയും എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ചിന്തിക്കുന്നവരും ഒക്കെ ധാരാളം. അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ഈ ലോകം തലകുത്തി വയ്ക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്ന ചിലർ. അവരവിടുത്തെ ക്യാൻസർ പേഷ്യൻസ് കിടത്തിയിരിക്കുന്ന ആ ഹാളിൽ ഒരു തവണ കയറി ഇറങ്ങിയാൽ തീർന്നു അഹങ്കാരമെല്ലാം. ഇതൊരു വേദാന്തമൊന്നുമല്ല, ഞാൻ കണ്ടൊരു കാഴ്ചയാണ്. സുഖവും സൗകര്യവും പണവും പ്രശസ്തിയും വ്യാപ്തിയോളം ഉള്ള ഒരാളും അതിനുള്ളിൽ ജീവൻ തിരിച്ചു കിട്ടുമോ, ജീവൻ ഇവിടെ അവസാനിക്കുമോ എന്ന് അർത്ഥശങ്കയ്ക്കിടമില്ലാതെ ആ കണ്ണുകൾ വിളിച്ചു പറയുന്ന കാഴ്ച നേരിൽ കണ്ടിട്ടുണ്ട്. ഇവിടെ ദുഃഖങ്ങളുടെ കെട്ടഴിക്കൊന്നുമല്ല, മനുഷ്യർ എല്ലാവരും ആഗ്രഹിക്കുന്ന സുഖമാണ്. ദുഃഖത്തിലൂടെ സുഖത്തിൻ്റെ വാതായനം തുറക്കാൻ ശ്രമിക്കുക. ദുഃഖത്തിലൂടെ ദുഃഖങ്ങൾ വരുമ്പോൾ അവയെ മന്ദസ്മിതത്തോടെ നേരിടാൻ കഴിയുക. ഞാൻ അനുഭവിച്ച ഒരുപാട് അനുഭവങ്ങൾ. ഇപ്പോൾ ചെറിയ ചെറിയ ദുഃഖങ്ങൾ കണ്ടാൽ മന്ദസ്മിതം തൂകാൻ എനിക്ക് കഴിയും. പക്ഷെ അത് താങ്ങാനുള്ള ഒരു മനസ്സിന്, കെട്ടിടത്തിന് മതിൽ കെട്ടും മാതിരി സിമൻറ്റും വെള്ളവും എല്ലാം ചേർത്ത് കട്ടകളെ പൂശി വൃത്തിയാക്കിയതുപോലെ മനസ്സിന് തയ്യാറെടുത്ത് കഴിഞ്ഞു എന്ന് വേണം പറയാൻ. അപ്പോൾ ജീവിതത്തെ നേരിടാനുള്ളൊരു മനസ്സ്, ജീവിതം എങ്ങോട്ട് കൊണ്ടുപോകണം എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ കഴിഞ്ഞ കാലവും നമ്മുടെ പ്രതാപകാലവും ഒക്കെ നമ്മൾ ചിന്തിക്കുക. ഇപ്പോൾ സന്തോഷം വരുമ്പോൾ അമിതമായി സന്തോഷിക്കാതെയും ദുഃഖം വരുമ്പോൾ അമിതമായി ദുഃഖിക്കാതെയും നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ ജീവിതം സുഖകരം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാലാന്തരം എന്ന ഈ കവിതയിലെ ചില വരികൾ ഞാൻ നിങ്ങളെ പാടിക്കേൾപ്പിക്കാം. പഞ്ചേന്ദ്രിയങ്ങളിൽ പഞ്ചാരിമേളം കേൾക്കുന്നു, പഞ്ചേന്ദ്രിയങ്ങളിൽ പഞ്ചാരിമേളം കേൾക്കുന്നു, പാദങ്ങളിൽ ശൃംഗാരത്തിൻ്റെ തുടുപ്പുകൾ പ്രതിധ്വനിക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങളിൽ പഞ്ചാരിമേളം കേൾക്കുന്നു, പാദങ്ങളിൽ ശൃംഗാരത്തിൻ്റെ തുടുപ്പുകൾ പ്രതിധ്വനിക്കുന്നു. സുഖത്തിൻ്റെ സുഗന്ധമുള്ളിൽ പെടുമ്പോൾ അവാച്യമായ അനുഭൂതി. സുഖത്തിൻ്റെ സുഗന്ധമുള്ളിൽ പെടുമ്പോൾ അവാച്യമായ അനുഭൂതി. പഞ്ചേന്ദ്രിയങ്ങളിൽ പഞ്ചാരിമേളം കേൾക്കുന്നു, പാദങ്ങളിൽ ശൃംഗാരത്തിൻ്റെ തുടുപ്പുകൾ പ്രതിധ്വനിക്കുന്നു.
സുഗന്ധത്തിൻ്റെ സുഗന്ധമുള്ളിൽ സുഖത്തിൻ്റെ സുഗന്ധമുള്ളിൽ പെടുമ്പോൾ അവാച്യമായൊരനുഭൂതി ഇത്തരത്തിൽ പറയാൻ കാലത്തെ മുന്നിൽ നോക്കിപ്പോയി. ഇത്തരത്തിൽ പറയാൻ കാലത്തിനു മുന്നിൽ നോക്കിപ്പോയി. പഞ്ചേന്ദ്രിയങ്ങളിൽ പഞ്ചാരിമേളം കേൾക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങളിൽ പഞ്ചാരിമേളം കേൾക്കുന്നു. തുടർന്നുള്ള വരികളും അതിൻ്റെ ദൃശ്യങ്ങളും സംഗീതവും എല്ലാം നിങ്ങൾ കേട്ട് ആസ്വദിക്കുമല്ലോ. ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. പഞ്ചേന്ദ്രിയങ്ങളിൽ പഞ്ചാരിമേളം കേൾക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങളിൽ പഞ്ചാരിമേളം കേൾക്കുന്നു. പാദങ്ങളിൽ ശൃംഗാരത്തിൻ്റെ തുടുപ്പുകൾ പ്രതിധ്വനിക്കുന്നു. പാദങ്ങളിൽ ശൃംഗാരത്തിൻ്റെ തുടുപ്പുകൾ പ്രതിധ്വനിക്കുന്നു. സുഖത്തിൻ്റെ സുഗന്ധമുള്ളിൽ പെടുമ്പോൾ സുഖത്തിൻ്റെ സുഗന്ധമുള്ളിൽ പെടുമ്പോൾ അവാച്യമായൊരനുഭൂതി. സുഖത്തിൻ്റെ സുഗന്ധമുള്ളിൽ പെടുമ്പോൾ അവാച്യമായൊരനുഭൂതി. അവാച്യമായൊരനുഭൂതി. പഞ്ചേന്ദ്രിയങ്ങളിൽ പഞ്ചാരിമേളം കേൾക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങളിൽ പഞ്ചാരിമേളം കേൾക്കുന്നു. പാദങ്ങളിൽ ശൃംഗാരത്തിൻ്റെ തുടുപ്പുകൾ പ്രതിധ്വനിക്കുന്നു. സുഖത്തിൻ്റെ സുഗന്ധമുള്ളിൽ പെടുമ്പോൾ അവാച്യമായൊരനുഭൂതി. ഇത്തരത്തിൽ പറയാൻ കാലത്തെ മുന്നിൽ നോക്കിപ്പോയി ഞാൻ. ഇത്തരത്തിൽ പറയാൻ കാലത്തെ മുന്നിൽ നോക്കിപ്പോയി. വേപ്പുമുട്ടിക്കഴിഞ്ഞ നാളുകൾ മറഞ്ഞുപോയി. പുതുജീവന്റെ തുടിപ്പുകൾ. വീർപ്പുമുട്ടിക്കഴിഞ്ഞ നാളുകൾ മറഞ്ഞുപോയി. പുതുജീവന്റെ തുടുപ്പുകൾ. പഞ്ചേന്ദ്രിയങ്ങളിൽ പഞ്ചാരിമേളം കേൾക്കുന്നു. പാദങ്ങളിൽ ശൃംഗാരത്തിൻ്റെ തുടുപ്പുകൾ പ്രതിധ്വനിക്കുന്നു. വീർപ്പുമുട്ടിക്കഴിഞ്ഞ നാളുകൾ മറഞ്ഞുപോയി. പുതുജീവന്റെ തുടുപ്പുകൾ. വീർപ്പുമുട്ടിക്കഴിഞ്ഞ നാളുകൾ മറഞ്ഞുപോയി. പുതുജീവന്റെ തുടുപ്പുകൾ. വിഹരിക്കുന്നു ഈ മണ്ണിൽ വളർച്ചയുടെ നേർരേഖയിലൂടെ. വിഹരിക്കുന്നു ഈ മണ്ണിൽ വളർച്ചയുടെ നേർരേഖയിലൂടെ. ഒന്നിനു പുറകെ ഒന്നായി ഒരായിരം പിറവികൾ ജനിക്കുന്നു. ഒന്നിനു പുറകെ ഒന്നായി ഒരായിരം പിറവികൾ ജനിക്കുന്നു. പിന്നെയും തളിർക്കുന്നു. കാലത്തിൻ്റെ മാറ്റങ്ങൾ കൊണ്ടുകൊണ്ട് ഒന്നിനു പുറകെ ഒന്നായി ഒരായിരം പിറവികൾ ജനിക്കുന്നു. പിന്നെയും തളിർക്കുന്നു. കാലത്തിൻ്റെ മാറ്റങ്ങൾ കൊണ്ടുകൊണ്ട് കാലാന്തരത്തിൽ ഭവിക്കുന്ന മനുഷ്യ മനസ്സിൻ്റെ താളം എത്തരത്തിലെന്ന് പറയാവതല്ല. ഒന്നിനു പുറകെ ഒന്നായി ഒരായിരം പിറവികൾ ജനിക്കുന്നു. പിന്നെയും തളിർക്കുന്നു. കാലത്തിൻ്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കാലാന്തരത്തിൽ ഭവിക്കുന്ന മനുഷ്യ മനസ്സിൻ്റെ താളം എത്തരത്തിലെന്ന് പറവതല്ല. കാലാന്തരത്തിൽ ഭവിക്കുന്ന മനുഷ്യ മനസ്സിൻ്റെ താളം
എത്തരത്തിലെന്ന് പറയാവതെല്ലാം. പഞ്ചേന്ദ്രിയങ്ങളിൽ പഞ്ചാരി മേളം കേൾക്കുന്നു, പാദങ്ങളിൽ ശൃംഗാരത്തിൻ്റെ തുടുപ്പുകൾ പ്രതിധ്വനിക്കുന്നു. സുഖത്തിൻ്റെ സുഗന്ധമുള്ളിൽ പെടുമ്പോൾ, സുഖത്തിൻ്റെ സുഗന്ധമുള്ളിൽ പെടുമ്പോൾ അവാച്യമായൊരനുഭൂതി, അവാച്യമായൊരനുഭൂതി, അവാച്യമായൊരനുഭൂതി. ഇത്തരത്തിൽ പറയാൻ കാലത്തെ മുന്നിൽ നോക്കിപ്പോയി, ഇത്തരത്തിൽ പറയാൻ കാലത്തെ മുന്നിൽ നോക്കിപ്പോയി. പഞ്ചേന്ദ്രിയങ്ങളിൽ പഞ്ചാരി മേളം